നമസ്കാരം. വൺ ഇന്ത്യ മലയാളം. പ്രാഥമിക കണക്കുകൂട്ടലുകൾ പ്രകാരം പ്രളയം ഈ കേരളത്തിന് വരുത്തി വച്ചത് 20,000 കോടിയുടെ നഷ്ടമാണ്. യഥാർത്ഥ നഷ്ടക്കണക്ക് പുറത്തു വരുമ്പോൾ അത് ഇതിലും ഭീമമായ തുകയായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കേരളത്തെ പുനർനിർമ്മിക്കുക എന്നത് 10,000കണക്കിന് കോടി ചെലവുള്ള ഒരു കാര്യമാണ് എന്നർത്ഥം. ചെറുതും വലുതോ എന്നില്ലാതെ എന്ത് സഹായവും സ്വീകരിക്കുവാൻ കൈനീട്ടി നിൽക്കുകയാണ് കേരളം. അവിടെയാണ് UAE പ്രഖ്യാപിച്ച 700 കോടിയുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വന്നിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ UAE ഈ ഒരു സഹായഹസ്തം കേരളത്തിന് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. UAEയിലെ ക്രൗൺ പ്രിൻസ് സംസാരിച്ചിട്ടുണ്ട്. ഹിസ് ഹൈനസ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യൻ, അബുദാബി ക്രൗൺ പ്രിൻസ് ആണ് അദ്ദേഹം. ഡെപ്യൂട്ടി സുപ്രീം കമാൻഡർ ഓഫ് UAE ആർമഡ് ഫോഴ്സസ് ആണ് അദ്ദേഹം. പ്രധാനമന്ത്രിയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ UAEയുടെ സഹായമായിട്ട് അവർ നിശ്ചയിച്ചിട്ടുള്ളത് കേരളത്തെ സഹായിക്കാൻ $100 million ആണ്, 700 കോടി രൂപയാണ്. ഇന്ത്യൻ റുപ്പിയിലെടുത്താൽ 700 കോടി രൂപ. ആ 700 കോടി രൂപയുടെ സഹായം കേരളത്തിന് നൽകാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നീടാണ് കാര്യങ്ങളെല്ലാം ആകെ മാറി മറിഞ്ഞത്. കാരണം കേന്ദ്രം തന്നത് 500, പിന്നീട് 100 കോടി, അങ്ങനെ 600 കോടി. കേന്ദ്രം തരുന്നതിനേക്കാൾ കൂടുതൽ പ്രവാസികളുടെ നാടായ UAEയിൽ നിന്നും 700 കോടി തരുന്നു എന്ന തരത്തിലുള്ള ഒരു പ്രചരണം കേരളത്തിലും അതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്തു. ഇത് BJPക്ക് കനത്ത ക്ഷീണമാണ് നൽകിയത്. പിന്നീടാണ് പല രാഷ്ട്രീയ നാടകങ്ങൾക്കും വേദിയാകുന്നത് നമ്മൾ കണ്ടത്. പിന്നീട് ഇന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് ഒരു വാർത്തയുമായി മുന്നോട്ട് വന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ ജഡ്ജി ലോയുടെ മരണത്തിലെ അന്വേഷണ അട്ടിമറി വിവാദമായ കാലത്താണ് ഇതിനു മുമ്പ് ഇന്ത്യൻ എക്സ്പ്രസ് ഇതുപോലൊരു BJP നാടകവുമായി രംഗത്ത് വരുന്നത് തന്നെ. അന്ന് ഈ ഒരു കെട്ടിച്ചമച്ച വാർത്തയാണ് ഇത് നുണയാണ് എന്ന് ഇന്ത്യയിലെ മറ്റു മാധ്യമങ്ങൾ തെളിയിക്കുകയും ചെയ്തതാണ്. പിന്നെയും ഇതേപോലെ വരുന്നു. BJP ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന ഇതേ സമയത്ത് തന്നെയാണ് വീണ്ടും മറ്റൊരു മാധ്യമത്തിനും കിട്ടാത്ത ഇന്ത്യൻ എക്സ്പ്രസ് ഇതേ വാർത്തയുമായി വരുന്നത്. നമുക്ക് ആ ഒരു വാർത്തയുടെ വിശദാംശത്തിലേക്ക് നോക്കുകയാണെങ്കിൽ, ഇന്ത്യൻ എക്സ്പ്രസ് ഇന്ത്യയിലെ UAE സ്ഥാനപതി അഹമ്മദ് അൽ ബന്നയെ കൊണ്ട് ആകെക്കൂടി പറയിപ്പിച്ചത്, ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം UAE സ്ഥാനപതി നൽകിയ മറുപടി എന്താണെന്ന് വെച്ചാൽ, വെള്ളപ്പൊക്കത്തിനും അനന്തര നടപടികൾക്കും വേണ്ടിയുള്ള ദുരിതാശ്വാസത്തിൻ്റെ അസസ്മെൻറ്റ് തുടരുകയാണ്. സാമ്പത്തിക സഹായമായി എന്തെങ്കിലും നിശ്ചിത തുക പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് അവസാനത്തേതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അതിപ്പോഴും തുടരുകയാണ്. ഇത്രയും മാത്രമാണ് UAE സ്ഥാനപതി ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റിപ്പോർട്ടർക്ക് നൽകിയ മറുപടി. ഇതിൽ എവിടെയാണ് 700 കോടി നൽകിയിട്ടില്ല എന്ന് പറയുന്നത്? സ്വാഭാവികമായിട്ടും റിപ്പോർട്ടർക്ക് വീണ്ടും ചോദ്യങ്ങളുണ്ടാകാം. അതായത്, സംഘപരിവാർ അല്ലെങ്കിൽ BJP ആഗ്രഹിക്കുന്ന വാർത്തയാണ് ഇത് ചോദിച്ചുണ്ടാക്കിയ ലേഖകൻ ആഗ്രഹിച്ചത് എന്ന് വ്യക്തമാണ്. രണ്ടാമത്തെ ചോദ്യം, ഈ ഒരു ചോദ്യത്തിൽ തൃപ്തനാകാതെ ലേഖകൻ ചോദിച്ച ചോദ്യം, സഹായമായി 700 കോടി രൂപ UAE പ്രഖ്യാപിച്ചിട്ടില്ലേ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കോടെ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ അതിന് മറുപടിയായി സ്ഥാനപതി പറയുന്നത്, താങ്കൾ ചോദിച്ച ശരിയാണ്, അത് അന്തിമമല്ല, 700 കോടി എന്ന് പറയുന്നത് അന്തിമമല്ല, അങ്ങനെ ഒരു എമൗണ്ട് പ്രഖ്യാപിച്ചിട്ടില്ല, ചിലപ്പോൾ അതിൽ കൂടാം എന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് നൽകിയത്. തുടർന്ന് ബെന്ന പറയുന്ന കാര്യങ്ങളാണ് പ്രധാനം. ധനസഹായം സംബന്ധിച്ച് ഇന്ത്യയിലെ ചട്ടങ്ങൾ തങ്ങൾ അറിയിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനാൽ ഫെഡറൽ ഭരണകൂടവുമായി ഏകോപിച്ചാണ് കാര്യങ്ങൾ നീക്കുന്നത്. ദുരിതാശ്വാസ ഭക്ഷ്യവസ്തുക്കളുടെ അടിയന്തര സഹായത്തിന് പ്രാദേശിക ഭരണകൂടവുമായുള്ള ഏകോപനവുമുണ്ട്. UAEയിലെ റെഡ് ക്രസന്റ് പോലുള്ള സംഘടനകൾ മുഖേനയും ഇന്ത്യയിൽ കേരളത്തിലും മറ്റിടങ്ങളിലുമുള്ള സംഘടനകൾ മുഖേനയും ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. UAEയിൽ ഇതിനായി ഉണ്ടാക്കിയ സമിതി വിവിധ കോണുകളിൽ നിന്ന് സംഭാവന സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളം മുതൽ സുഡാൻ വരെയും ബംഗ്ലാദേശ് മുതൽ സൊമാലിയ വരെയും ജീവകാരുണ്യ സഹായം നൽകുന്നതിൽ ലോകത്ത് മുൻപന്തിയിൽ UAE ആണ്. UAE കേരളത്തിന് നൽകാൻ പോകുന്ന സഹായത്തെക്കുറിച്ച് ഈ തരത്തിൽ അടിവരയിട്ടുകൊണ്ടാണ് സ്ഥാനപതി സംസാരം നിർത്തുന്നത് തന്നെ. ഈ ഒരു വാർത്തയെ വളച്ചൊടിച്ചിട്ടാണ് ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ് ഈ ഒരു വാർത്ത ഇത്രയും വിവാദമാക്കിയതും. UAE ഗവൺമെൻറ് 700 കോടി രൂപ കേരളത്തിന് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറയുന്നതും. ഇനി അടുത്തൊരു ചോദ്യം, ഇതൊരു ചോദ്യം മാത്രമല്ല, പിന്നെ എന്തുകൊണ്ടാണ് UAE ഇത്രയും എമൗണ്ട് പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരു ദിവസം പ്രധാനമന്ത്രി തൻ്റെ ഒഫീഷ്യൽ ട്വിറ്റർ പേജിൽ UAEയ്ക്ക് നന്ദി പറഞ്ഞ്, ഈ ഒരു സഹായത്തിന് നന്ദി പറഞ്ഞ് ട്വീറ്റ് ഇട്ടത് എന്തുകൊണ്ടാണ്? അടുത്തൊരു ചോദ്യം, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഇത്രയും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചതിന് ശേഷം
ഇതുപോലൊരു പച്ചക്കള്ളം ഒരു വാർത്താ സമ്മേളനത്തിൽ തുറന്നു പറയുമോ? അല്ലെങ്കിൽ തന്നെ കാലഘട്ടം ഇതുപോലെ മുന്നേറിയ ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഒരു നുണ ഇത്രയും മാധ്യമങ്ങളുടെ മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ മുഖ്യമന്ത്രി വിളിച്ചു പറയുമോ? ഇത്രയും വലിയൊരു ദുരന്തം നടന്ന കേരളത്തിൽ ഇത്രയും മികച്ച പ്രവർത്തനം നടത്തിയ സർക്കാരിനോട് നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഒരു ചോദ്യം മാത്രം, ഇത്രയും നെറികെട്ട ഒരു രാഷ്ട്രീയം കളിക്കേണ്ട ഒരു സമയമാണോ ഇത്? കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്കെങ്കിലും കുറച്ച് സമചിത്വം പാലിക്കാം എന്നൊരു അഭ്യർത്ഥന കേരളത്തിലെ ജനങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. മാത്രമല്ല മാധ്യമങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം ഇത് ഒത്തൊരുമയുടെ മുന്നേറേണ്ട ഒരു സമയമാണ്. മഴ കഴിഞ്ഞ് വെള്ളം ഇറങ്ങിയപ്പോൾ തന്നെ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ വിവാദ പരാമർശവും അതുപോലെ തന്നെ പ്രസ്താവനകളുമായി ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ സമയം നമുക്ക് ആവശ്യം സഹായമാണ്. എവിടുന്ന് കിട്ടുന്ന സഹായമാണെങ്കിലും കേരളത്തിലെ പുനർനിർമ്മിക്കുക എന്നുള്ളത് മാത്രമാവണം നമ്മുടെ ലക്ഷ്യം. എന്തായാലും ഇത്തരം വാർത്തകൾ നമുക്ക് സൃഷ്ടിക്കുന്നത് നല്ല കാര്യമല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. മലയാളികൾക്ക് ഇത് മനസ്സിലാകും എന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വാർത്തകൾ അറിയുവാൻ വൺ ഇന്ത്യ മലയാളം സന്ദർശിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുക.